ദൈവത്തിന് സ്തോത്രം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വചനം ഇങ്ങനെ നാം വായിക്കുന്നു. പിന്നെ തോമസിനോട്, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്ത് ഇടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്ക എന്ന് പറഞ്ഞു. അവിശ്വാസിയാകാതെ വിശ്വാസി ആയിരിക്ക. ക്രിസ്തീയ ജീവിതം അത് വിശ്വാസ ജീവിതമാണ്. ഈ ലോകത്തിൽ ഒന്നും കണ്ടിട്ടല്ല നാം ദൈവത്തിനു വേണ്ടി നിൽക്കുന്നത്. ഒരു നന്മകളും നോക്കിയല്ല യേശുവിനെ നാം സ്നേഹിക്കുന്നത്. മറിച്ച്, എനിക്ക് വേണ്ടി ജീവൻ തന്ന, എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന, ആരും സ്നേഹിക്കാനില്ലാതിരുന്നപ്പോഴും എന്നെ സ്നേഹിച്ച, എന്നെ ആ കാൽവരി ക്രൂശിൽ വേദന അനുഭവിക്കുമ്പോഴും കണ്ടുകൊണ്ട് ആ വേദന സഹിക്കുവാൻ തയ്യാറായ യേശുവിനെ നോക്കി നാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസം ഇതാണ്: ഈ കർത്താവിനെ സേവിച്ചാൽ, ഈ കർത്താവിൻ്റെ കൂടെ നടന്നാൽ എനിക്ക് വേണ്ടി ഈ ദൈവം ഒരുക്കുവാനായിട്ട് പോകുന്നത് നിത്യമായ ഒരു സ്വർഗമാണ്. പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിലേക്ക് ഓടിക്കൊണ്ടിരുന്ന എന്നെ തൻ്റെ സ്വന്തം രക്തം മറുവിലയായി കൊടുത്ത് വീണ്ടെടുത്തത് എന്നെ ആ നിത്യമായ പറുദീസയ്ക്ക് യോഗ്യനാക്കി മാറ്റുവാനാണ് എന്നുള്ള വിശ്വാസമാണ് അനുദിനം നമ്മളെ നടത്തേണ്ടത്. ഈ ജീവിതയാത്രയിൽ അപ്രകാരം യേശുവിനെ മാത്രം നോക്കി നാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ നിത്യവൃത്തിക്കുള്ളത് എല്ലാം നമുക്ക് വേണ്ടി നൽകുന്ന ഒരു ദൈവമാണ് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു ക്രിസ്തു. ഈ യേശുവിൽ മാത്രം നമുക്ക് വിശ്വസിക്കാം. ലോകത്തിലെ ആശ്രയങ്ങളിൽ നമ്മുടെ കണ്ണ് പെട്ട് ഉടക്കിപ്പോകാതെ വിശ്വസിക്കുവാൻ കൊള്ളാവുന്ന യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി സന്തോഷത്തോടെ നമുക്ക് യാത്ര ചെയ്യാം. നമ്മുടെ അവസ്ഥകൾ നോക്കാതെ യേശുവിനെ മാത്രം നോക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.